9ാം ക്ലാസ്സിലെ ഉറുദു പാഠപുസ്തകത്തിൽ ഒന്നാമത്തെ പാഠഭാഗമായി ഉൾപ്പെടുത്തപ്പെട്ട പ്രശസ്ത ഉറുദു കവി നാസാൻ ജംഷീദ്പുരിയുടെ പ്രാർത്ഥനാ പദ്യം മലയാള പദ്യവിവർത്തനം ആലപിക്കുന്നു. പൂവനത്തിൽ നിന്നിറം പൂക്കൾ തോറും പരിമളം എങ്ങുമേ പ്രഭയേകിടും ഏതിലും നീ ദൈവമേ, ഏതിലും നീ ദൈവമേ. പൂവനത്തിൽ നിന്നിറം പൂക്കൾ തോറും പരിമളം എങ്ങുമേ പ്രഭയേകിടും ഏതിലും നീ ദൈവമേ, ഏതിലും നീ ദൈവമേ. വേണ്ടതായുള്ളേവരും നിന്നോടു മാത്രം തേടിടും, ആവശ്യക്കാരാണേവരും നീ തന്നെ നിറവേറ്റുന്നവൻ, നീ തന്നെ നിറവേറ്റുന്നവൻ. തമ്പുരാനേ നിൻ പ്രഭയാൽ എന്നകം നീ പ്രഭയേകിട്, ഉയിരു തൊട്ടേ നിൻ പ്രഭയിൽ വന്നു ചേരാൻ പൂതിയായി, വന്നു ചേരാൻ പൂതിയായി. വർണ്ണശബളിമയുള്ള പാരിനെ എന്തിനു മോഹിക്കണം ഞാൻ, നിന്നെ നിത്യം തേടിടുന്നു, നിന്നെ മോഹിക്കുന്നു ഞാൻ, നിന്നെ നിത്യം തേടിടുന്നു, നിന്നെ മോഹിക്കുന്നു ഞാൻ. പൂവനത്തിൽ നിന്നിറം പൂക്കൾ തോറും പരിമളം എങ്ങുമേ പ്രഭയേകിടും ഏതിലും നീ ദൈവമേ, ഏതിലും നീ ദൈവമേ. അലയുന്നു നാസാൻ നീഹം ആർക്കായി വലയും നീഹം, അലയുന്നു നാസാൻ നീഹം ആർക്കായി വലയും നീഹം. മനക്കൺ തുറന്നൊന്നു നോക്കിടൂ, അവനിതാ നിനക്കു മുഖാമുഖം. മനക്കൺ തുറന്നൊന്നു നോക്കിടൂ, അവനിതാ നിനക്കു മുഖാമുഖം, അവനിതാ നിനക്കു മുഖാമുഖം. പൂവനത്തിൽ നിന്നിറം പൂക്കൾ തോറും പരിമളം എങ്ങുമേ പ്രഭയേകിടും ഏതിലും നീ ദൈവമേ, ഏതിലും നീ ദൈവമേ, ഏതിലും നീ ദൈവമേ.